വാൾവ് സീറ്റിങ്ങും സ്റ്റെം സീൽ ഫിക്സിങ്ങും ഹെഡ് ഫേസിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഹലോ ഗൈസ്, മെക്കാനിക് വ്ളോഗർ ഹിയർ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ കാറിന് കുറച്ച് ഓടിക്കഴിഞ്ഞാൽ റേഡിയേറ്റർ കൂളൻ്റ് കുറയിലും ടെമ്പറേച്ചർ ഹൈ ആവുന്ന പ്രശ്നവുമുണ്ട്. കൂളൻ്റ് ലീക്ക് വന്ന് ഇതിന് മുൻപ് ഒരു പ്രാവശ്യം എൻജിൻ ഓവർ ഹീറ്റ് ആയിരുന്നു. അതിനുശേഷമാണ് ഈ പ്രശ്നം തുടങ്ങിയത്. എന്തെല്ലാം വർക്കുകളാണ് ഇതിന് വരുന്നത് എന്ന് വീഡിയോയിലൂടെ നോക്കാം. മാരുതി 800 MPFI 5 സ്പീഡ് കാറാണിത്. ഹെഡ് ഗ്യാസ്കറ്റ് പ്രശ്നമുള്ളത് കൊണ്ട് എൻജിൻ കംപ്രഷൻ കൂളൻ്റ് ഏരിയയിലേക്കും വരുന്നുണ്ട്. റേഡിയേറ്ററിൽ എയർ ബബിൾസ് വരുന്നത് കാണാം. ഈ പ്രശ്നം അധികമാകുമ്പോഴാണ് എൻജിൻ ഓയിലിലേക്ക് വെള്ളമിറങ്ങി ഡിപ്സ്റ്റിക്കിൽ യെല്ലോ കളർ കാണുന്നത്. അതിൻ്റെ തുടക്കമായി ഓയിൽ ക്യാപ്പിനും യെല്ലോ കളർ വന്നത് കാണാം. ഞാൻ ഈ പ്രശ്നം വിശദമായി പറയാൻ കാരണം എൻജിൻ്റെ പണികൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആദ്യം പ്രശ്നമുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഇതിൻ്റെ സ്പാർക്ക് പ്ലഗിലേക്ക് കൂടി കൂളൻ്റ് എത്തിയത് ഒന്ന് നോക്കാം. സെൻറ്ററിലുള്ള സ്പാർക്ക് പ്ലഗിലേക്കാണ് ഹെഡ് ഗ്യാസ്കറ്റ് പ്രശ്നമായി കൂളൻ്റിൻ്റെ കണ്ടൻറ്റ് എത്തിയിരിക്കുന്നത്. ഇനി സിലിണ്ടർ ഹെഡ് റിമൂവ് ചെയ്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഇതിന് സിലിണ്ടർ ഹെഡിന് ചെറിയ രീതിയിലുള്ള ബെൻഡും കുറഞ്ഞ വെൽഡിങ് കൂടി ചെയ്യുന്നുണ്ട്. ഹെഡ് ഫേസിങ്ങും വാൾവ് സീറ്റിങ്ങും ക്ലിയർ ചെയ്യുന്നുണ്ട്. സ്റ്റെം സീലും മാറ്റുന്നുണ്ട്. കൂടാതെ നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട കൂളൻ്റ് ഏരിയയിലെ ഹോസും വാട്ടർ എൽബോയും ടൈമിംഗ് ബെൽറ്റും ഓയിൽ ലീക്കിംഗ് ഉള്ളതുകൊണ്ട് ക്യാം ഷാഫ്റ്റിൻ്റെയും ക്രാങ്ക് ഷാഫ്റ്റിൻ്റെയും ഓയിൽ സീൽ കൂടി മാറ്റുന്നുണ്ട്. നമ്മൾ വർക്ക് ചെയ്യുന്ന ഈ ഭാഗങ്ങളിൽ ഇനി പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ. ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ്, ഓയിൽ ലീക്കിനോ കൂളൻ്റ് ലീക്കിനോ ഇനി വീണ്ടും ഇതൊക്കെ അഴിക്കേണ്ടി വരില്ല. കൂളൻ്റ് ഏരിയയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കാരണം കൂളൻ്റ് ലീക്ക് വന്ന് എൻജിൻ ഓവർ ഹീറ്റ് ആയാൽ വീണ്ടും പ്രശ്നങ്ങളോ ഒക്കെ തിരിച്ചു വരും. 100-200 രൂപയുടെ പാർട്സ് ആവും ചേഞ്ച് ചെയ്യേണ്ടത്. അത് അഡ്ജസ്റ്റ് ചെയ്യാതെ ചേഞ്ച് ചെയ്യുക എന്നതാണ് ഈ പ്രശ്നം വരാതിരിക്കാൻ ചെയ്യേണ്ടത്.
സ്പാർക്ക് പ്ലഗിൽ കണ്ട വ്യത്യാസം സെൻറ്റർ സിലിണ്ടറിലെ പിസ്റ്റൺ ടോപ്പിൽ കൂടി കാണുന്നുണ്ട്. ഇനി ഹെഡ് സെപ്പറേറ്റ് ചെയ്ത് മെഷീൻ ഷോപ്പിൽ കൊടുത്ത് ആ വർക്കുകൾ ഒന്ന് കാണാം നമുക്ക്. വാൾവ് സീറ്റിങ്ങും സ്റ്റെം സീൽ ഫിക്സിങ്ങും കഴിഞ്ഞ് ഹെഡ് ഫേസിംഗ് ആണ് കാണാൻ പോകുന്നത്. ഹെഡിലുള്ള ബെൻഡ് ക്ലിയർ ചെയ്യുകയാണ്. ഇത് കൂടാതെ ഒരു സിലിണ്ടർ സീറ്റിങ്ങിൽ കുറച്ച് വെൽഡിംഗ് കൂടി ചെയ്തിട്ടുണ്ട്. ഹെഡ് ഫേസിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എൻജിനിൽ ഫിറ്റിംഗ് തുടങ്ങാം. എല്ലാ പാർട്ടുകളും ക്ലീൻ ചെയ്തിട്ടുണ്ട്. അസംബ്ലി തുടങ്ങുന്നതിന് മുൻപായി ഓരോ പാർട്ടുകളും ഒന്ന് പരിചയപ്പെടാം. സിലിണ്ടർ ഹെഡാണ് ഇത്. ലെയ്ത്ത് വർക്ക് എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. വാൾവ് ഹെഡിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാണ് ക്യാം ഷാഫ്റ്റ്. ഇത് റോക്കർ ഷാഫ്റ്റ്. ടൈമിംഗ് ഇന്നർ പ്ലേറ്റ് ആണിത്. അതുപോലെ തന്നെ ടൈമിംഗ് ബെൽറ്റിൻ്റെ ടെൻസറാണിത്. ടൈമിംഗ് ഗിയർസും. വാൾവ് കവറാണിത്. ഇൻടേക്ക് മിനി ഫോൾഡ്. അതുപോലെ തന്നെ ത്രോട്ടിൽ ബോഡി. കോമൺ റെയിലും ഇഞ്ചക്ടറുമാണിത്. ടൈമിംഗ് അവറും ഡിസ്ട്രിബ്യൂട്ടറുമാണിത്. എൻജിൻ പുള്ളി ആൻഡ് വാട്ടർ പമ്പ് പുള്ളി. അപ്പോൾ നമുക്ക് ഫിറ്റിങ്ങിന് ആവശ്യമായ പാർട്സ് എല്ലാം മേടിച്ചിട്ടുണ്ട്. ഇനി ഫിറ്റിങ്ങിലോട്ട് പോവാം. ഹെഡ് വാൾവ് എയർ ലീക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. പെട്രോൾ ഒഴിച്ച് ഇൻടേക്ക് വാൾവും അതുപോലെ തന്നെ എക്സോസ്റ്റ് വാൾവും ചെക്ക് ചെയ്ത് നോക്കാം.
ക്രാങ്ക് സീൽ ഓയിൽ ലീക്ക് വരാതിരിക്കാൻ ചേഞ്ച് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ വാട്ടർ പമ്പും വാട്ടർ എൽബോയും അതുപോലെ തന്നെ മെറ്റൽ പൈപ്പും മാറ്റുന്നുണ്ട്. ഫിക്സിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ട്യൂണിംഗ് എല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. എൻജിൻ സ്മൂത്തായി വർക്ക് ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ. സോ താങ്ക് യു ഫോർ വാച്ചിങ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.